ഇവിടെ വരെ നിറഞ്ഞു. നമ്മുടെ കാർ കാറ്റിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. കാറ്റ് സൗണ്ടില്ലേ അത്? അടിച്ചു ഒരു കാറ്റ്. കാറ്റിപ്പോ ഇങ്ങോട്ടിരുന്നത് കാറ്റാ. എന്നാ വീട്ടിന് വെളിയിൽ വെള്ളം ഒഴിച്ചിരുന്നു. ഞാൻ ഓടിച്ചെടുക്കാം. അങ്ങനെ തന്നെ ഓടിച്ചാണേ. മനുഷ്യനെ വലയ്ക്കുന്ന സ്നോ വീണ്ടും വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ 2 ദിവസത്തെ സ്നോയ്ക്ക് ശേഷം വീണ്ടും ഞങ്ങളുടെ ബാൾട്ടിമോറിലേക്ക് സ്നോ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് 7 മണിക്ക് തുടങ്ങിയ സ്നോ നിരന്തരമായ 12 മണിക്കൂറിന് ശേഷം വീണ്ടും തുടരുകയാണ്. ശക്തമായ ആക്രമണത്തിൽ കൂടെ സ്നോ വീണ്ടും 60 ഇഞ്ചായിരിക്കുകയാണ്. ഏതാണ്ട് 5 അടി കടലും. അഭയാർത്ഥികളായ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാതെ ഞങ്ങളുടെ വീടിൻ്റെ പടിയാണിത്. കടത്തുവെള്ളം കാത്തിരിക്കുന്ന നാട്ടിലെ കടത്ത് യാത്രക്കാരെ പോലെ പാലും വെള്ളവുമില്ലാതെ വളരെ മനോഹരമായ ഒരു കാറ്റാണ് ഇപ്പോൾ അടിക്കുന്നത്. ഇതിന് സ്നോ സ്റ്റോം എന്ന് പറയും, മലയാളത്തിൽ കൊടുങ്കാറ്റ്. മഞ്ഞുകാറ്റ്. ഈ വീണ് കിടക്കുന്നതൊക്കെ രണ്ടാൾ പൊക്കത്തിൽ മലർന്ന് മടിഞ്ഞ് കിടക്കുകയാണ്. കോപ്പിലെ സ്നോ ബ്ലഡി ഫുൾ.